ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്ന പണ്ടത്തെ കാലത്ത് ബൈബിൾ കാലങ്ങളിലുള്ള ഓരോ വെസൽസ്, പലതരം സിഗ്നേച്ചറുകൾ, പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന പലതരം സിഗ്നേച്ചറുകൾ, ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന പല മുദ്രകളൊക്കെ പോലെ പല സിഗ്നേച്ചറുകളൊക്കെ, അതിൻ്റെ എല്ലാം പല അവശിഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ, ഹിബ്രു റൈറ്റിംഗ്, ഹൗസ് കീ. അവിടെ കാണുന്ന അയൺ ഹൗസ് കീ, മറ്റുള്ള ഓരോ മൺപാത്രങ്ങളും, പോട്രി, ജെറുസലേം പോട്രി. ഒരു സ്റ്റോൺ ഇവിടെ പ്രദർശിപ്പിക്കണം. ഇപ്പോൾ കണ്ടതും ഇപ്പോൾ ഈ പടത്തിൽ കാണുന്ന എല്ലാം ചർച്ച് ഓഫ് നേറ്റിവിറ്റി എന്ന് പറയുന്നത് അവരുടെ ഉള്ളിലെ ആകാരങ്ങളും പിന്നെ ആ ചർച്ചിൻ്റെ എല്ലാ ഒരു സ്ട്രക്ചറാണ് നേരത്തെ കണ്ടത്. ബൈബിൾ ട്രാൻസ്ലേഷൻസ് പായ എല്ലാ ലോകത്തിലുള്ള വിവിധ ലാംഗ്വേജിൽ
ബൈബിൾ ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്ന അതിൻ്റെ പ്രതികളും കോപ്പികളൊക്കെ ഇവിടെ ചുറ്റുമായി ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന കാണാം, അതിൻ്റെ ബുക്സൊക്കെ ഇരിക്കുന്ന കാണാം. ലാംഗ്വേജ് ഇൻ ഫോക്കസ്, ഗ്ലോബൽ ബൈബിൾ ട്രാൻസ്ലേഷൻ, ഇവരുടെ സൊസൈറ്റിയുടെ ഒരു എയിം ലോകത്തുള്ള എല്ലാ ലാംഗ്വേജിലും ബൈബിൾ ട്രാൻസ്ലേറ്റ് ചെയ്യണമെന്നാണ്. ഇതവർ പറയുന്നത് ബൈബിൾ ലോ എംപാട് മറ്റേ ബൈബിൾ ഗ്ലോസ് ദ ബൈബിൾ ഗോസ് ഗ്ലോബൽ ബൈബിൾ അറൗണ്ട് ദ വേൾഡ്, ഏതാണ്ട് ഗിന്നസ് വേൾഡ് റെക്കോർഡ് പറയുന്നത്, ബുക്ക് ഓഫ് ഗിന്നസ് വേൾഡ് റെക്കോർഡ്സ് പറയുന്ന 5 trillion മുകളിൽ എസ്റ്റിമേഷനാണ്, അതിന് മുകളിലേക്കാണ് പോകുന്നത് കണക്കുകൾ. 5 trillion മുകളിൽ ബുക്കുകൾ ബൈബിൾ ലോകത്ത് വിറ്റഴിക്കപ്പെടുകയും ഇന്ന് ബൈബിൾ ലോകത്തുണ്ട്.